ഹൈ ഗൈസ്, വെൽക്കം ടു മലയാളം വ്ലോഗ് കാനഡ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്റെ എമിഗ്രേഷൻ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ കാനഡയിലേക്ക് വരാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവർക്കും അതുപോലെ തന്നെ പാസ്പോർട്ട് റിക്വസ്റ്റ് ഒക്കെ കിട്ടി വിസ പ്രോസസ്സിംഗ് അല്ല വിസ അപ്രൂവൽ ആയിരിക്കുന്നവർക്കും അതുപോലെ വിസ ഓൾറെഡി സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയവർക്കും ഒക്കെ ഉപകാരപ്പെടും, കാരണം അവരൊക്കെ വരാനിരിക്കുന്നവരാണല്ലോ. അപ്പോൾ ഈ പ്രൊസീജിയേഴ്സ് ഒക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ടെൻഷൻ കാര്യങ്ങളൊന്നുമില്ലാതെ എനിക്ക് കയറി പോരാം. അപ്പോൾ എൻ്റെ ഇമിഗ്രേഷൻ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. സോ ലെറ്റ്സ് ഗോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിരിക്കേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ്, അത് പെട്ടെന്ന് ഓരോ കൗണ്ടറിലും ചോദിക്കാൻ സാധ്യതയുള്ള ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങളുടെ ഉണ്ടായിരിക്കണം. ഈ പാസ്പോർട്ടിനുള്ളിൽ തന്നെയാണ് നിങ്ങളുടെ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്നത്. സോ വിസയും ഇതിനകത്ത് തന്നെയുണ്ട്. അടുത്ത കാര്യം വന്നിട്ട് നിങ്ങളുടെ ടിക്കറ്റ്, നിങ്ങളുടെ ഏത് ഫ്ലൈറ്റ് ആണോ ആ ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചിരിക്കണം. രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ ഓഫർ ലെറ്റർ, അതായത് നിങ്ങളുടെ കോളേജിൽ നിന്ന് ഇഷ്യൂ ചെയ്ത നിങ്ങളുടെ ലാസ്റ്റ് ഓഫർ ലെറ്റർ, നിങ്ങൾ ചിലപ്പോൾ ഡെഫർ ചെയ്തിട്ട് അടുത്ത ഇൻടേക്കിലേക്ക് കയറിയതായിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ഓഫർ ലെറ്റർ ഏതാണോ അത് നിങ്ങളുടെ കയ്യിൽ വെച്ചിരിക്കണം. അത്രയും മതി ഇവിടെ നമ്മുടെ കൊച്ചിയിൽ നിന്ന് കയറുമ്പോൾ അവർ ചോദിക്കുന്നത്. എൻ്റെ അടുത്ത് അത്രേ ചോദിച്ചിട്ടുള്ളൂ, പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വേറെ ഡോക്യുമെന്റ്സ് ചോദിക്കും. എൻ്റെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് കൊച്ചി ടു ഡൽഹി ടു ടൊറന്റോ ആയിരുന്നു. അപ്പോൾ ഞാൻ കൊച്ചിയിൽ നിന്നായിരുന്നു കയറിയത്. കൊച്ചിയിൽ നിങ്ങൾ കയറുന്ന സമയത്ത് നിങ്ങളുടെ ബാഗൊക്കെ ഒന്ന് റാപ്പ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും, കാരണം ഇത്രയും വലിയൊരു ട്രാവൽ ഉള്ളതുകൊണ്ട് ഇവർ ഒരുപാട് റഫായിട്ടൊക്കെ ഹാൻഡിൽ ചെയ്യുന്നു നമ്മുടെ ബാഗേജ്. അപ്പോൾ എവിടെയെല്ലാം തട്ടിമുട്ടിയൊക്കെ പൊട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് റാപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് കൊച്ചി എയർപോർട്ടിനകത്തോട്ട് കയറുമ്പോൾ അവിടെ ഫസ്റ്റ് ഒരു സെക്യൂരിറ്റി ഓഫീസറാണ് നമ്മുടെ പാസ്പോർട്ടും അതുപോലെ തന്നെ നമ്മുടെ ടിക്കറ്റും കാണിക്കാൻ പറയും. ജസ്റ്റ് ഒരു ഗ്ലാസ് ആണ്, അത് കോവിഡ് ടൈം ആയതുകൊണ്ട് അവർ ഒരു ക്യാബിനകത്താണ് നിൽക്കുന്നത്, അതിനകത്ത് നിന്നിട്ട് അവർ നോക്കും. അപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് പാസ്പോർട്ടും ഈ ടിക്കറ്റും ചേർത്ത് വെക്കാൻ പറയുന്നു, മാസ്ക് താത്താൻ പറയുന്നു. ഓക്കെ, അവരത് ചെക്ക് ചെയ്യുന്നു, അകത്തോട് കയറ്റിവിടും. പിന്നെ നമ്മൾ ചെല്ലുന്നത് ചെക്ക് ഇൻ കൗണ്ടറിലേക്കാണ്. ഈ ചെക്ക് ഇൻ കൗണ്ടറിൽ ചെന്നിട്ട് നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് കൊടുക്കാൻ പറയുന്നു. ഓക്കെ, പാസ്പോർട്ട് കൊടുത്തു, അവരെ വിസ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നു. പിന്നെ ടിക്കറ്റും കൊടുക്കാൻ പറയുന്നു. അപ്പോൾ ടിക്കറ്റിൻ്റെ നമ്മളെ പ്രിൻ്റ് ഔട്ട് എടുത്തത് കൊടുക്കുന്നു. ഓക്കെ, അവരെ ചെക്ക് ചെയ്തു. എന്നിട്ട് ഇപ്പം ഞാൻ എയർ ഇന്ത്യ ആയിരുന്നു എടുത്തിരുന്നത്, എനിക്ക് രണ്ട് ബാഗേജ് ഉള്ളതിന് വരെ എക്സ്ട്രാ ഒരു ബാഗേജ് കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ സ്റ്റുഡൻ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ബാഗേജ് നിങ്ങൾ എയർപോർട്ടിൽ വെച്ചിട്ടാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അതങ്ങനെ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓഫർ ലെറ്റർ കൂടി എയർപോർട്ടിൽ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഓഫർ ലെറ്റർ ചോദിച്ചു, ഞാൻ എൻ്റെ ഓഫർ ലെറ്റർ കൊടുത്തു. അപ്പോൾ എൻ്റെ മൂന്നാമത്തെ ഒരു ബാഗേജും അപ്ഡേറ്റ് ആയി കിട്ടി. ഇത്രയും മൂന്ന് കാര്യങ്ങളെ ചെക്കിന് ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വിൻഡോ സീറ്റോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ആ ചെക്ക് ഇൻ കൗണ്ടറിൽ ചോദിച്ചിരുന്നാൽ മതിയോ, അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അവരത് ഓക്കെ എടുത്ത് തരും. അപ്പോൾ ചെക്ക് ഇൻ കൗണ്ടറിൽ ഈ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിയുമ്പോൾ നമുക്ക് ചെക്ക് ഇൻ കൗണ്ടറിൽ നിന്ന് ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്യും. ഇതാണ് ബോർഡിംഗ് പാസ്. ഇതിൻ്റെ രണ്ടെൻഡിലും ഒരു പാർട്ട് കൂടിയുണ്ട്, അത് നമ്മുടെ ഓരോ ഫ്ലൈറ്റിലേക്ക് കയറുന്ന സമയത്ത് അവർ മുറിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഈ ബോർഡിംഗ് പാസ്സിൽ നമ്മുടെ സീറ്റ് നമ്പർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ 12 F അതുപോലെ തന്നെ 41 A ആയിരുന്നു, അതിനകത്ത് സീറ്റ് നമ്പർ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗേറ്റ് നമ്പറും ഇതിലടിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ കൊച്ചി ടു ഡൽഹി ഉള്ള ആ ഒരു ഗേറ്റ് നമ്പറാണ് ഇതിനകത്ത് അടിച്ചിട്ടുള്ളത്. ഡൽഹി ടു ടൊറന്റോയിലുള്ളതിനകത്ത് ഗേറ്റ് നമ്പർ കാണില്ല, കാരണം അത് നമ്മൾ ഡൽഹിയിൽ നിന്ന് കയറുന്ന സമയത്ത് അവർ പറയും ഏത് ഗേറ്റ് ആയിരിക്കണമെന്ന്. ആ ഒരു ഗേറ്റ് ഫോളോ ചെയ്ത് പോയച്ചാൽ മതി. ഇത് നമ്മളെ ഗേറ്റ് ചെന്നിട്ട് അവർ എയർലൈൻ സ്റ്റാഫിനെ കാണിക്കാനുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്കി അവർ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിന് തിരിച്ചു തരണം. അപ്പോൾ ചെക്കിനിൽ നിന്ന് നമുക്ക് ഈ ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്യുന്നു. അപ്പോൾ ചെക്കിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ ചെക്കിൻ കൗണ്ടറിൽ വെച്ച് തന്നെ നമ്മുടെ വലിയ ബാഗേജ്, അതായത് ഇപ്പോൾ 3 piece ആണെങ്കിൽ 3 piece, 2 piece ആണെങ്കിൽ 2 piece, അതിൻ്റെ ആ വലിയ ബാഗേജ് നമ്മൾ അവിടെ വെച്ച് തന്നെ കയറ്റി വിടും. പിന്നെ നമുക്കത് ഇവിടെ ടൊറന്റോ വന്ന് ഇറങ്ങുമ്പോഴേ കിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് പിന്നെ നമ്മുടെ ഹാൻഡ് ബാഗേജ്, ഒരു ബാക്ക് പാക്ക് ആയിരിക്കും, ചിലപ്പോൾ ഒരു ചെറിയ ട്രോളി ആയിരിക്കും, ഒരു എക്സ്ട്രാ ഒരു ലാപ്ടോപ്പ് ബാഗും കൈ വെച്ചേക്കും. ലാപ്ടോപ്പ് ബാഗ് ഗേൾസിനാണെങ്കിൽ ഒരു അല്ലാത്ത ഷോൾഡർ ബാഗോ എന്തെങ്കിലും കൈ വെച്ചേക്കാം എക്സ്ട്രാ ആയിട്ട്. അപ്പോൾ മൊത്തം ഹാൻഡ് ബാഗേജും ഒരു ലാപ്ടോപ്പ് ബാഗ് നമ്മുടെ കയ്യിൽ കാണുള്ളൂ. അപ്പോൾ അതെല്ലാം കയറ്റിവിട്ട ശേഷം അടുത്തത് നമ്മൾ ഇമിഗ്രേഷൻ കൗണ്ടറിലേക്കാണ് പോകുന്നത്. ആ ഇമിഗ്രേഷൻ കൗണ്ടറിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട് അകത്ത് വെച്ചിട്ട്. എനിക്ക് ഈ ഒരു യാത്രയിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ഈ ഒരു സെക്യൂരിറ്റി ചെക്ക് എന്ന് പറഞ്ഞ കാര്യമായിരുന്നു. അതായത് കൊച്ചിയിൽ വെച്ചും ഡൽഹിയിൽ വെച്ചും ഈ ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഹാൻഡ് ബാഗേജിൽ ഇരിക്കുന്ന മെറ്റൽ റിലേറ്റഡ് ഐറ്റംസ് എല്ലാം, അതായത് ഇപ്പോൾ ചാർജേഴ്സ്, എന്തെങ്കിലും കേബിൾ അല്ലെങ്കിൽ ഹെഡ്ഫോൺസ്, പവർ ബാങ്ക്സ്, ലാപ്ടോപ്പ്, എന്തെങ്കിലും മെറ്റൽ കോയിൻസ് അല്ലെങ്കിൽ റിംഗ്സ്, ഓർണമെൻറ്റ്സ്, അങ്ങനെയുള്ള സകല സാധനങ്ങളും വാരി വെളിയിലാണ്. നമ്മളത് വീട്ടിൽ നിന്ന് എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യുന്ന ഒരു സാധനമായിരിക്കും. അപ്പോൾ ഇതെല്ലാം എടുത്ത് വെളിയിലിട്ട് അവരുടെ ട്രെയിൽ വെച്ചിട്ട്, പിന്നെ നമ്മൾ ബെൽറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ബെൽറ്റ്, ഷൂസ് ആണെങ്കിൽ ഷൂസ്, അതെല്ലാം അഴിച്ച് ട്രെയിൽ വെച്ച് നമ്മുടെ ബോഡി അവർ വേറൊരു കൗണ്ടറിൽ ചെക്ക് ചെയ്യും. ഈ സാധനങ്ങളെല്ലാം അവരുടെ മെഷീൻ, എക്സ്റേ സ്കാനിങ് മെഷീൻ കൂടി ചെക്ക് ചെയ്യും, അപ്പുറത്ത് വരും. അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ എങ്ങനെയും ഒന്ന് കടന്ന് ഇമിഗ്രേഷൻ ചെല്ലാൻ നോക്കിയിരിക്കുമ്പോൾ ഇത്രയും വലിയ ഭയങ്കര നല്ല താമസം കൊടുക്കും. ആൾക്കാർ വേറെ ഫ്ലൈറ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഡിലേ ആകും. ഞാൻ ചെന്ന സമയത്ത് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു, കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടാണ്
ആ ഒരു ചെക്കിംഗ് ആയിരുന്നു. വലിയ ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നുന്നു ഞങ്ങൾക്ക്. എങ്ങനെയാലും ക്രോസ് ചെയ്ത് പോകാനിരിക്കുമ്പോൾ ഇത്ര ഒരു വലിയ സെക്യൂരിറ്റി ചെക്ക് പാടാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയോ ഈ സാധനങ്ങളെല്ലാം കാണിച്ച് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു. എന്നിട്ട് അടുത്ത് ചെല്ലുന്നത് നമ്മുടെ കൊച്ചിയിലെ ഇമിഗ്രേഷൻ കൗണ്ടറിലേക്കാണ്. കൊച്ചിയിലെ ഇമിഗ്രേഷൻ കൗണ്ടറിൽ എൻ്റെ അടുത്ത് ജസ്റ്റ് പാസ്പോർട്ട് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. എൻ്റെ ഒരു ഓർമ്മ എങ്ങനെയാണ്, പാസ്പോർട്ട് പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു എവിടേക്കാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, പഠിക്കാനാണോ, എത്ര നാളത്തെ കോഴ്സാണ്, എന്ത് കോഴ്സാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അത് നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവരുടെ ഡൗട്ട്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സ്റ്റാഫ് എല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. ആകെ ഒരു പ്രശ്നം തോന്നിയത് ഈ ഒരു സെക്യൂരിറ്റി ചെക്ക് ആയിരുന്നു. അപ്പോൾ ഇമിഗ്രേഷൻ കൗണ്ടറിൽ ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചു. എന്നിട്ട് നമ്മുടെ പാസ്പോർട്ടിൽ ഒരു നമ്മൾ കയറുന്നതിൻ്റെ ഒരു സീലടിക്കും, ഇന്നായി എന്നുള്ളതിൻ്റെ ഒരു സീലടിക്കും. അതായത് നമ്പർ കാര്യങ്ങളൊന്നും എഴുതുമെന്ന് തോന്നുന്നു അതിനകത്ത്. എന്നിട്ട് നമ്മുടെ പാസ്പോർട്ടും നമ്മുടെ ബോർഡിംഗ് പാസ് കൂടി ചെക്ക് ചെയ്യും അവിടെ വെച്ചിട്ട് ഇമിഗ്രേഷൻ കൗണ്ടറിൽ. ആ ബോർഡിംഗ് പാസും ചെക്ക് ചെയ്ത് നമ്മളെ കയറ്റി വിടും. പിന്നെ കൊച്ചിയിൽ വേറെ പരിപാടികളൊന്നും ഇല്ല. നമ്മളെ ഗേറ്റ് നമ്പർ നോക്കി, ഇപ്പോൾ ഗേറ്റ് 2 or 3 or 4 ആണെന്ന് വെച്ചാൽ ആ ഒരു ഗേറ്റിൻ്റെ അവിടെ പോയി ഇരിക്കുക. ഫ്ലൈറ്റ് എടുക്കുന്നതിനൊരു ഒരു 30-35 minutes പിന്നെ നമ്മളെ ബോർഡ് ചെയ്യും. പിന്നെ 9 o'clock ഫ്ലൈറ്റ് എടുക്കുന്നെങ്കിൽ ഒരു 8:25 ആകുമ്പോൾ നമ്മളെ ഫ്ലൈറ്റിനകത്ത് കയറ്റി ഇരുത്തും. ഒരു അരമണിക്കൂർ ഫ്ലൈറ്റിനകത്ത് ഇരിക്കേണ്ടി വരും. അതിനുശേഷം അവിടുന്ന് ഫ്ലൈറ്റ് എടുക്കുന്നു. പിന്നെ എൻ്റെ ഫ്ലൈറ്റ് ഇൻസൈഡുള്ള അനുഭവങ്ങളൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ വേറൊരു സെപ്പറേറ്റ് പാർട്ടായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പം എൻ്റെ എയർപോർട്ടിലുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ 3.5 hours ശേഷം ഡൽഹി എയർപോർട്ടിൽ ചെന്നിറങ്ങുന്നു. ഡൽഹി എയർപോർട്ടിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മളൊരു ട്രാൻസിറ്റ് പാസഞ്ചറാണ്. അപ്പോൾ നമുക്ക് അവിടെ ഇമിഗ്രേഷനോ ചെക്കിനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ആകെ അവിടെ ഉള്ളത് ഈ ഒരു സെക്യൂരിറ്റി ചെക്ക് എന്ന് പറഞ്ഞ കാര്യം മാത്രമാണ്. കൊച്ചിയിൽ എങ്ങനെയായിരുന്നു, സെയിം ഡിറ്റോ, അതായത് പക്ക അതുപോലെ തന്നെയുള്ള സെക്യൂരിറ്റി ചെക്ക് തന്നെ ഡൽഹിയിലും. നമ്മുടെ കയ്യിലിരിക്കുന്ന ഹാൻഡ് ബാഗേജിലുള്ള സകല മെറ്റൽ സാധനങ്ങളും, പവർ ബാങ്ക്, ചാർജ്, ഹെഡ്ഫോൺ, ലാപ്ടോപ്പ്, നമ്മളിട്ടിരിക്കുന്ന ബെൽറ്റ്, റിങ്സ്, ഓർണമെന്റ്സ്, എന്തെങ്കിലും കീസ് ഉണ്ടെങ്കിൽ അത് പോക്കറ്റിൽ ഒരു മെറ്റൽ ഐറ്റംസ് കാണാൻ പാടില്ല. അതുപോലെ തന്നെ പേഴ്സ്, ഷൂസ്, സകല സാധനങ്ങളും ഒഴിച്ച് ആ ട്രെയിൽ വെച്ചിട്ട് നമ്മുടെ ബോഡിയും ചെക്ക് ചെയ്തിട്ട് ഇതുപോലെ തന്നെ കയറ്റിവിടും. അത്രേ ഉള്ള സംഭവം. ഡൽഹി ചെന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ട്രാൻസ്ഫർ എന്ന് എഴുതിയേക്കുന്ന സൈൻ ബോർഡിനെ ഫോളോ ചെയ്തെന്ന് പോയച്ചാൽ മതി. നമ്മളവിടെ ഒരു ട്രാൻസിറ്റ് പാസഞ്ചറാണ്. അവിടെ രണ്ട് രീതിയിലാണ് അറൈവലും ട്രാൻസ്ഫറും, ഈ രണ്ട് സൈൻ ബോർഡാണ് കാണുന്നത്. നമ്മൾ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് ഡൽഹിയുടെ അടുത്ത ഗേറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫർ സൈൻ ബോർഡ് നോക്കി അങ്ങ് പോയാൽ മതി. ട്രാൻസ്ഫർ സൈൻ ബോർഡ് നോക്കി അവിടെ ചെല്ലുമ്പം ഈ ഒരു എയർലൈൻ സ്റ്റാഫിൻ്റെ ഒരു കൗണ്ടറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബോർഡിംഗ് പാസ് പിന്നെയും വാങ്ങിക്കുന്നു. അതായത് നമ്മുടെ രണ്ടാമത്തെ ബോർഡിംഗ് പാസ്, നമ്മുടെ ഡൽഹി ടു ടൊറന്റോ എന്നുള്ളൊരു ബോർഡിംഗ് പാസ് വാങ്ങിക്കുന്നു. അവരത് അവർ ബാക്കി പാർട്ട് കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മുടെ അടുത്ത് പറയും ഇന്ന ഗേറ്റ് 15 or 16 ഏതൊരു ഗേറ്റാന്ന് പറയും. എനിക്ക് 15 ആയിരുന്നു. അപ്പോൾ 15 gate പോയിരിക്കുക, കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. എനിക്കൊരു 3 hours അടുപ്പിച്ച് ലേയർ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്തിരിക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ ഒരു 30 minutes മുമ്പേ ബോർഡ് ചെയ്യാനായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വരും. എന്നിട്ട് കൊച്ചിയിലെ പോലെ തന്നെ ഡൽഹിയിലെ ആ ഒരു ഫ്ലൈറ്റിൽ കയറിയിരിക്കുക. ഞാനൊരു 15 and a half അത്രയും അവേഴ്സ് ഒരു ജേണി ഉണ്ട് ഡൽഹിയിൽ നിന്ന് ഡയറക്റ്റ് ടൊറന്റോ ചെല്ലുമ്പോൾ. അപ്പോൾ 15 hours കൊണ്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നിറങ്ങി, ഇവിടെ വന്നിറങ്ങിയിട്ടുള്ള പ്രൊസീജിയേഴ്സാണ് മെയിൻ സാധനങ്ങൾ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, സൂക്ഷ്മതയോടെ കേൾക്കണം. ഏറ്റവും ആദ്യത്തെ കാര്യം, ഇപ്പോൾ 3rd January മുതൽ കാനഡയിൽ വന്നിറങ്ങുന്നവർക്ക് കോവിഡ് ടെസ്റ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നിയമം നിലനിൽക്കുമ്പോൾ നിങ്ങൾ കൊച്ചിയിൽ നിന്ന് കയറുന്ന ടൈമിൽ ആ ഒരു കോവിഡ് ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് ചോദിച്ചിരിക്കും 100% ഷുവർ. കാരണം ഇവിടെ ഇങ്ങനെ ഒരു നിയമം നിൽക്കുമ്പോൾ അവരത് ചോദിക്കാതെ നിങ്ങളെ കയറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഏത് എയർപോർട്ടിൽ നിന്നാണ് കയറുന്നത്, ആ എയർപോർട്ടിൽ നിങ്ങളുടെ കോവിഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് കാണിച്ചതിന് ശേഷം മാത്രമേ അവർ നിങ്ങളെ ഫ്ലൈറ്റിൽ ബോർഡ് ചെയ്യിക്കുള്ളൂ. അത് 100% ഷുവർ ആണ്. ഞാൻ വന്ന സമയത്ത് എനിക്ക് മാൻഡേറ്ററി അല്ലായിരുന്നു, എങ്കിൽ പോലും ഞാൻ കോവിഡ് ടെസ്റ്റ് എടുത്തിരുന്നു. കാരണം 24 hours അത്രയും ട്രാവൽ വരുന്നുണ്ടല്ലോ. നമ്മളിവിടെ വരുന്ന സമയത്ത് ചിലപ്പോൾ നിയമം മാറാം, ഒരു ചാൻസ് ആണ്. ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറുന്ന സമയത്ത് കോവിഡ് ടെസ്റ്റ് വേണ്ടായിരുന്നു എന്ന് പറയും. ഇവിടെ വന്നിറങ്ങി പെട്ടെന്ന് അവരുടെ പെട്ടെന്ന് ഉടനെ അവരുടെ റൂള് മാറുന്നു, കോവിഡ് ടെസ്റ്റ് വേണം. അപ്പം നമ്മൾ പെട്ടു. അതിനെക്കാട്ടും നല്ലൊരു കോവിഡ് ടെസ്റ്റ് എടുത്ത് കൈ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ വന്നിറങ്ങുന്നു. ഇവിടെ വന്നിറങ്ങുമ്പോൾ ഒരു പ്രത്യേക അനുഭവമാണ്. ഇവിടുത്തെ ആ ഒരു കാലാവസ്ഥയും ഐസും നടക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് ഭയങ്കര. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് അറൈവൽ എന്നുള്ള സൈൻ ബോർഡിനെ ആയിരിക്കും. ട്രാൻസ്ഫർ അല്ല, അറൈവൽ എന്ന്. കാരണം നിങ്ങൾ ഇവിടെ വന്ന് ലാൻഡ് ചെയ്യാണ്, ഇവിടെയാണ് നിങ്ങളുടെ അറൈവൽ ഡെസ്റ്റിനേഷൻ. സോ അറൈവൽ എന്നുള്ള സൈൻ ബോർഡിനെ നിങ്ങൾ ഫോളോ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണ്, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഒരു എസ്കലേറ്റർ കയറി മേളോട്ട് ചെല്ലുമ്പോൾ ഒരു 6-7 ബോർഡർ ഓഫീസേഴ്സ് നിരന്ന് നിൽക്കും. അപ്പം ഇപ്പൊക്കെ കാണുമ്പോഴേ നമുക്കൊരു ഒരു അന്താളിപ്പ് വരും, എന്താ സംഭവം. കയ്യിൽ ഗണ്ണുണ്ട്, പിന്നെ മറ്റേ അടിക്കുന്ന ഒരു വടിയൊക്കെ ഉണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോഴേ പാസ്പോർട്ട് കാണിക്കാൻ പറയും. ഓക്കെ, പാസ്പോർട്ട് കാണിക്കാൻ അവർ വിസ എടുത്തു നോക്കുന്നു. എന്നിട്ട് അവർ ചോദിക്കും എന്താ നിങ്ങളുടെ പർപ്പസ് ഓഫ് വിസിറ്റ് എന്ന്. അപ്പോൾ നമ്മൾ പഠിക്കാനായതുകൊണ്ട് ഓക്കെ ഫോർ സ്റ്റഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് സംശയമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവർ നോക്കിയിട്ട് അപ്പോഴേ കയറ്റി വിടും. എന്നിട്ട് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നേരെ നിങ്ങൾ കുറച്ച് നടക്കാനുണ്ട്. കുറച്ച് നടന്ന് അവിടെ ചെല്ലുമ്പോൾ
നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഓൾറെഡി ഒരു ഒരു ഡിക്ലറേഷൻ ഫോം 2 തരും. ആ ഡിക്ലറേഷൻ ഫോം 2 ഫ്ലൈറ്റിൽ വെച്ചോ അല്ലെങ്കിൽ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷമോ ഫില്ലപ്പ് ചെയ്തിരിക്കണം. കാരണം 100% അടുത്ത കൗണ്ടറിൽ നിങ്ങളുടെ അടുത്ത് ഈ ഫോം ഫില്ല് ചെയ്ത് ചോദിക്കും. നിങ്ങളത് ഫില്ലപ്പ് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ കൗണ്ടറിൽ ചെല്ലുന്ന സമയത്ത് അവർ ചോദിക്കും ഈ സാധനം ഫില്ലപ്പ് ചെയ്തോ, ഫില്ലപ്പ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഉടനെ അവരെ ഫോം എടുത്ത് തരും, പോയി ഫില്ലപ്പ് ചെയ്തിട്ട് വരാൻ പറയും. എനിക്ക് ഇതുപോലൊരു അബദ്ധം പറ്റിയതാണ്, അബദ്ധമല്ല, കാരണം എനിക്ക് എയർലൈൻ സ്റ്റാഫ് ഈ 2 ഫോം ഉള്ളതിൽ എനിക്ക് ഒരെണ്ണേ തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരെണ്ണം കൊണ്ട് ഞാൻ അവിടെ ചെന്ന സമയത്ത് അവർ ഈ ഒരു ഫോം ചോദിച്ചു, എൻ്റെ ഇല്ലല്ലോ, ഉടനെ അവർ ഫോം എടുത്തിട്ട് വന്ന് പോയി ഫില്ലപ്പ് ചെയ്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇത്രയും ക്യൂ നിന്നത് ചിലപ്പോൾ വേസ്റ്റായിപ്പോൾ പിന്നെയും പോയി പുറകെ നിൽക്കേണ്ട ആവശ്യം വരും. എനിക്കെന്തായാലും ഞാൻ ആ സൈഡിലോട്ട് മാറി ഇതും ചെയ്തിട്ട് അടുത്ത വെളിയിൽ തന്നെ എന്നെ വേറൊരു ഓഫീസറാണ് വിളിച്ചത്. അപ്പോൾ പുള്ളിക്കാരനെ കാണിച്ചു. അപ്പോൾ ഈ ഫോം കാര്യങ്ങളെല്ലാം ഫില്ലപ്പ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഉണ്ടല്ലോ, നിങ്ങൾ പാസ്പോർട്ട് നോക്കും, വിസ നോക്കും, ഓഫർ ലെറ്റർ നോക്കും, അതുപോലെ തന്നെ ഈ ഫോംസ് രണ്ടും ഫില്ല് ചെയ്തിട്ടുണ്ടോ നോക്കും. ഫോംസ് എല്ലാം അവർ ലിസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ഫുൾ എന്താ പറയുക മാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ ഇതന്നെ തിരിച്ചു തരും. ആ ഒരു ഇമിഗ്രേഷൻ, അതൊരു ഇമിഗ്രേഷൻ അല്ല സത്യത്തിൽ. ഞാൻ ആദ്യം കരുതിയിരുന്നത് അവിടുന്ന് തന്നെയാണ് നമ്മുടെ സ്റ്റഡി പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് തരുന്നത് എന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, പിന്നെ ഒരു കൗണ്ടറുണ്ട്, മൊത്തത്തിൽ 2 കൗണ്ടറും ഫസ്റ്റ് ഒരു ചെക്കിംഗ് സെന്ററുമാണുള്ളത്. അപ്പോൾ ആ ഒരു കൗണ്ടറിൽ നിന്ന് നമ്മളെ അവിടുന്ന് കയറ്റി വിടുന്നു. ഉടനെ നമ്മൾ റൂമിനകത്തോട്ടാണ് ചെല്ലുന്നത്, അവിടെ കുറേ ക്യൂ ആണ്. ആ ഒരു റൂമിൽ വെച്ചിട്ടാണ് നമ്മുടെ ഇമിഗ്രേഷൻ പർപ്പസസ് എല്ലാം നടക്കുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് നമ്മുടെ ഈ ഒരു ഫോം അവിടെ ഒരു ബോക്സിൽ ഇട്ടേച്ച് പോകണം. ഈ റൂമിൽ ചെല്ലുമ്പം പിന്നെ ഇമിഗ്രേഷൻ പരിപാടി വേണം. ആ ഒരു ക്യൂ എല്ലാം ഫോളോ ചെയ്ത് നമ്മൾ ജസ്റ്റ് നമ്മുടെ ലൈൻ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളവിടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഏതെങ്കിലും ഒരു വിസ ഓഫീസർ കഴിയുമ്പോൾ നെക്സ്റ്റ് വിളിക്കും അവർ. ഏത് ആരായാലും പ്രശ്നമല്ല, എല്ലാവർക്കും ഒരേ പ്രൊസീജിയറാണ്. അവർ ആ നെക്സ്റ്റ് വിളിക്കുന്ന സമയത്ത് നിങ്ങളാണ് ഫ്രണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നേരെ അവിടെ ചെന്നോളാം, ഇല്ല രണ്ടാമത് പിന്നെ അവരെ വിളിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ദേഷ്യം വരും, അതുകൊണ്ട് നേരെ അങ്ങ് ചെന്നോളാം. അപ്പോൾ അവിടെ ചെല്ലുന്നു. എൻ്റെ കാര്യത്തിൽ സത്യത്തിൽ സാധാരണ കേസിൽ എല്ലാവരും പാസ്പോർട്ട് കൊടുക്കുന്നു, ജസ്റ്റ് വിസ ചെക്ക് ചെയ്യുന്നു, ഉടനെ ഓഫർ ലെറ്റർ കാണിക്കാൻ പറയും, അതുപോലെ തന്നെ നിങ്ങളുടെ GIC ഗ്യാരണ്ടീഡ് ഇൻകം സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറയും. അറിയാം ഇപ്പോൾ ഒരു ഈ പ്രൊസീജിയേഴ്സിന് ഇരിക്കുന്നവർക്ക് അറിയാം GIC ഒക്കെ എന്താണെന്നുള്ളത്. അപ്പോൾ GIC കാണിക്കാൻ പറയും, പിന്നെ നിങ്ങളുടെ ഫീ അടച്ച റെസിപ്റ്റ് കാണിക്കാൻ പറയും. ഇത്രയും 3 കാര്യങ്ങൾ പാസ്പോർട്ടിൻ്റെയും വിസയുടെയും കൂടെ അവർ ചോദിക്കും. അത് 100% ഷുവറാണ്, അത് നിങ്ങൾ ഉറപ്പായിട്ടും കയ്യിലെടുത്ത് വെച്ചിരിക്കണം, പെട്ടെന്ന് ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെ കയ്യിലോ ഫയലിലോ എടുത്ത് വെച്ചിരിക്കണം. അവർ ചോദിക്കുന്ന സമയത്ത് ഫയലിനകത്ത് കിടന്ന് തപ്പേണ്ട അവസ്ഥ വരുന്നത്, കയ്യിൽ തന്നെ ഇരിക്കണം. എൻ്റെ കേസിൽ എന്ന് പറഞ്ഞാൽ, എന്റെ ബോർഡർ ഓഫീസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തോ ഒരു ഇന്ത്യക്കാരൻ, ഒരു ഇന്ത്യൻ വംശജനായിരുന്നു എനിക്ക് തോന്നുന്നു, പുഷ്പാങ്കതൻ എന്നായിരുന്നു പുള്ളിയുടെ ബോർഡ്. അവിടെ നെയിം ബോർഡ് വെച്ചേക്കുന്നതിനകത്ത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ പുള്ളി കണ്ടിട്ടൊരു ഒരു തമിഴ് ലുക്കാണ് തോന്നിയത്. പുള്ളി ഒരു പയ്യനാണ്, അത് 10-30 വയസ്സാണ്. പുള്ളിക്കാരൻ എൻ്റെ ഇന്ന് ജസ്റ്റ് പാസ്പോർട്ട് വാങ്ങിച്ചു, വിസ ചെക്ക് ചെയ്തു, ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയിട്ട് എൻ്റെ സ്റ്റഡി പെർമിറ്റ് എടുത്തിട്ട് വന്നു കൊണ്ടുവെക്കോളാം പറഞ്ഞു, ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുവെക്കോളാം പറഞ്ഞു. എൻ്റെ അടുത്ത് ഈ വിസ അല്ല ഓഫർ ലെറ്ററോ അല്ലെങ്കിൽ GIC ഫീ റെസിപ്റ്റോ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. അത് എന്തൊരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സത്യത്തിൽ. ഞാൻ സത്യത്തിൽ വണ്ടർ അടിച്ചു പോയി, എന്താണ് എൻ്റെ അടുത്തൊന്നും ചോദിക്കാത്തതെന്നുള്ളത്. എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടാണ്, എനിക്ക് ആ സത്യത്തിൽ മനസ്സിലായില്ല. അപ്പം ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഓക്കെ സീനൊന്നുമില്ല, അതൊക്കെ ഫിനിഷ്ഡ് എന്നാണ് പറഞ്ഞത് പുള്ളി, സീനൊന്നുമില്ലെന്ന് പറഞ്ഞു. ബാക്കിയാണ് ഞാൻ വെളിയിറങ്ങി പിള്ളേരുടെ അടുത്തെല്ലാം ചോദിച്ചു, എല്ലാവരുടെ ഇന്ന് ഈ ഒരു സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ഓഫർ ലെറ്ററും GIC ഫീ റെസിപ്റ്റ് എല്ലാം വാങ്ങിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഏറ്റവും മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ വന്നിറങ്ങുമ്പോൾ നിങ്ങളുടെ കോളേജിൻ്റെ ഏതെങ്കിലും ഒരു ആപ്പ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ, കോളേജ് നിഷ്കർഷിക്കുന്ന ഏതെങ്കിലും ഒരു ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 100% ഷുവർ എടുത്തിരിക്കണം. അതുപോലെ തന്നെ 100% ഷുവർ ആയിട്ട് അറൈവ് ക്യാൻ എന്നുള്ള ഒരു ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. കാരണം ഇമിഗ്രേഷൻ സെക്ഷനിലും ബാക്കി നമ്മൾ കയറുന്ന എല്ലാ കൗണ്ടറിലും അറൈവ് ക്യാൻ ഉണ്ടോ എന്ന് അവർ 100% ഷുവർ ചോദിച്ചിരിക്കും. ഞാൻ അവിടെ നിന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, ഒരു പെൺകുട്ടി, അതായത് ഒരു കണ്ടൊരു പഞ്ചാബിയാണെന്ന് തോന്നുന്നു, പുള്ളിക്കാരി വന്നു, ഒരു ലേഡിയായിരുന്നു ബോർഡർ ഓഫീസർ. നേരെ ചെന്നു ഡോക്യുമെന്റ്സ് കാര്യങ്ങളെല്ലാം നോക്കി. അപ്പോൾ അവർ എന്തോ കാര്യം ചോദിച്ചപ്പോൾ കേട്ടല്ല, അപ്പോൾ ലൗഡായിട്ട് പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കാൻ ഈ പെണ്ണ് പേടിച്ചു, ഒരു ഇച്ചിരി ചൂടായിട്ട് തന്നെ പറഞ്ഞു, പെണ്ണ് പേടിച്ചു. എന്നിട്ട് കാര്യങ്ങളെല്ലാം ഓക്കെ, ഇപ്പോൾ സീനൊന്നുമില്ല. അതിനുശേഷം അവിടെ അറിയിക്കാൻ എടുക്കാൻ പറഞ്ഞപ്പോൾ അറിയിക്കാൻ സത്യത്തിൽ ഇവിടുത്തെ ഫോണിലില്ല, ഈ പെൺകുട്ടിയുടെ ഫോണിലില്ല. അത് ചോദിച്ചപ്പോൾ ഞാൻ കൂട്ടുകാരനാണ് ചെയ്തു തന്നത്, എൻ്റെ പാസ്വേഡ് മറന്നുപോയി, അങ്ങനെ കുറേ തട്ടാമുട്ടികളുടെ കാര്യം പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവർ ഭയങ്കരമായിട്ട് അങ്ങ് റൈസായി. എന്നിട്ട് ഈ പെണ്ണിനെ വേറൊരു സെക്ഷനിലോട്ട് മാറ്റി നിർത്തി, അവിടെ നിർത്തി എന്തൊക്കെയോ കുറേ നേരം ഞാൻ ഈ ഒരു എൻ്റെ ക്യൂ കഴിയുന്നതിന് അത്രയും സമയം എന്തൊക്കെയോ കുറേ ചോദിച്ച് പെണ്ണ് നിന്ന് കരയുന്ന വെക്കാൻ കണ്ടു. അങ്ങനെ ഈ ഒരു ആപ്പ് ഇല്ലാത്തതിൻ്റെ ഒരു പേരിൽ അവിടെ നിർത്തി ഇൻസ്റ്റാൾ ചെയ്യിച്ച് ലോഗിൻ എല്ലാം പുതിയൊരു അക്കൗണ്ട് സൈൻ ഇൻ ചെയ്യിച്ച് ലോഗിൻ ചെയ്യിച്ച് അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം അതിനെ വിട്ടത്. ഞാനത് എൻ്റെ ലഗേജ് എടുക്കാൻ പോയപ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നു, ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു പറഞ്ഞു. ഈ ഒരു അറിയിക്കാന്നുള്ള ഒരു ആപ്പിന്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രം അവിടെ പിടിച്ച് നടത്തി. എന്റെ ഇമിഗ്രേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. ഒന്നും ചോദിച്ചില്ല, ജസ്റ്റ് പാസ്പോർട്ട് കൊടുത്തു, വിസ കൊടുത്തു.
അപ്പൊ തന്നെ എന്റെ സ്റ്റഡി പെർമിറ്റ് എനിക്ക് ഇഷ്യൂ ചെയ്ത് തന്നു. അപ്പൊ നിങ്ങൾക്ക് സ്റ്റഡി പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് തരുമ്പോൾ അവർ പറയും സ്റ്റഡി പെർമിറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ സ്റ്റഡി പെർമിറ്റ് കിട്ടിയിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സ്റ്റഡി പെർമിറ്റിന്റെ കൂടെ വേറെ എന്തെങ്കിലും പേപ്പർ വരുന്നുണ്ടോ, അതിനെപ്പറ്റിയുള്ള ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം സ്റ്റഡി പെർമിറ്റ് ഇഷ്യൂ ചെയ്യുമ്പോൾ ചെക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അവരടുത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ് എന്നുള്ളതിനെപ്പറ്റി ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത്രയാണ് എന്റെ ഒരു ഇമിഗ്രേഷൻ എക്സ്പീരിയൻസ്. ഇത്രയും സെക്ഷൻസ് ആണുള്ളത്: കൊച്ചിയിലൊരു ചെക്കിങ്, കൊച്ചിയിലൊരു സെക്യൂരിറ്റി ചെക്കിങ്, പിന്നൊരു കൊച്ചിയിലെ ഇമിഗ്രേഷൻ, പിന്നെ വന്നിട്ട് ഡൽഹിയിലൊരു സെക്യൂരിറ്റി ചെക്കിങ്, പിന്നെ കാനഡയിൽ വന്നിറങ്ങുമ്പം മൂന്ന് കൗണ്ടർ, അതായത് ഫസ്റ്റിലൊരു സെക്യൂരിറ്റി ചെക്കിങ്, സെക്കൻഡിലൊരു എമിഗ്രേഷൻ, അതായത് എമിഗ്രേഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഒരു എമിഗ്രേഷന്റെ ഫോം കാര്യങ്ങൾ എല്ലാം വെരിഫൈ ചെയ്യുന്നൊരു, ഫ്ലൈറ്റിന് തരുന്ന ഒരു ഫോം എല്ലാം വെരിഫൈ ചെയ്യുന്നൊരു ഒരു കൗണ്ടർ, അതിനുശേഷം നമ്മുടെ എമിഗ്രേഷൻ സെക്ഷൻ. ഇത്രയും കാര്യങ്ങളാണ്. ഇതിനകത്ത് നിങ്ങൾ പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആദ്യമായിട്ടൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് വരും. പിന്നെ പുതിയൊരു നാട്, നമ്മൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ, പുതിയൊരു ഭാഷ, പുതിയ കൾച്ചർ, അപ്പൊ അങ്ങനത്തെ ഒരു പേടി എല്ലാവർക്കും സ്വാഭാവികമായിട്ടും വരും. അങ്ങനെ യാതൊരു വിധത്തിലും പേടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഇവിടെ നിൽക്കുന്നവരെല്ലാം നമ്മളെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അവർക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ടേ നിങ്ങൾ ഇടപെടുള്ളൂ. അവർ ചോദിക്കുന്ന ഡോക്യുമെന്റ്സ്, അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം കൊടുക്കുക, അത്രേ ഉള്ളൂ. അവർ പറഞ്ഞിട്ടുള്ള സാധനം എന്തെങ്കിലും കയ്യിലില്ല എന്നുണ്ടെങ്കിലാണ് പിന്നെ അവരുടെ സ്വഭാവം മാറുന്നത്. അപ്പൊ ഞാൻ എന്റെ കയ്യിൽ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വെച്ചിരുന്നത് എന്നുള്ളൊരു ചെക്ക് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ഞാൻ ഇപ്പൊ അതൊന്ന് പറയുകയും ചെയ്യാം. അപ്പൊ ഈ ഒരു പ്രൊസീജിയേഴ്സ് ഒക്കെ തുടങ്ങിയ ആൾക്കാർക്ക് ഈ ഒരു ഡോക്യുമെന്റ്സിന്റെ പേര് കേൾക്കുമ്പോൾ പക്കയായിട്ട് മനസ്സിലാവും, അല്ലാത്തവർ ഇത് കാണുമ്പോൾ ചിലപ്പോൾ ഒരു ഐഡിയ കിട്ടില്ല. അപ്പൊ എന്തൊക്കെയാണെന്ന് ഞാനത് പറയും. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളുടെ പാസ്പോർട്ട്, പാസ്പോർട്ടിനകത്ത് നിങ്ങളുടെ വിസയും സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ രണ്ട് ഡോക്യുമെന്റ് ആയി. പിന്നെ നമുക്ക് എയർപോർട്ടിൽ നിന്ന് ഇഷ്യൂ ചെയ്തിരുന്ന രണ്ട് ബോർഡിംഗ് പാസ്, അതായത് നിങ്ങളുടെ ഏതൊക്കെയാണോ ട്രാൻസിറ്റ്, എത്ര ഇപ്പം രണ്ട് ഫ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് ബോർഡിംഗ് പാസ് ആണോ, അതല്ല മൂന്ന് ഫ്ലൈറ്റ് കയറുന്നുണ്ടെങ്കിൽ മൂന്ന് ബോർഡിംഗ് പാസ് ആണോ, അത്രയും ബോർഡിംഗ് പാസസ്. പിന്നെ നിങ്ങളുടെ ടിക്കറ്റ്, പിന്നെ നിങ്ങളുടെ ഓഫർ ലെറ്റർ, പിന്നെ നിങ്ങളുടെ സ്റ്റുഡന്റ് ജി ഐ സി ഫോം, പിന്നെ നിങ്ങളുടെ ഫീ റെസിപ്റ്റ്, പിന്നെ വിസ അപ്രൂവലിന്റെ ഒരു ലെറ്റർ വരും. അതായത് നിങ്ങൾക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയ ശേഷം ഏജന്റ് ആണ് നിങ്ങളുടെ ഫയൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഏജന്റിനോട് ചോദിച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ കോളേജിൽ നിന്ന് ഒരു സപ്പോർട്ടിംഗ് ലെറ്ററോ എന്തെങ്കിലും ഇഷ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം കൂടി കൈവച്ചറിയാം. മാൻഡേറ്ററി അല്ല, ഇപ്പോൾ അങ്ങനെ ആരും ചോദിക്കുന്നില്ല, ഇതൊന്നും ചോദിച്ചില്ല, പക്ഷെ ചിലവർ ചോദിക്കും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതാണ് ഏറ്റവും സേഫ്. ഓരോരുത്തരുടെ മൈൻഡ് പോലെ ഇരിക്കും. അതല്ല, ചില്ലായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് ചെയ്യണമെന്നില്ല, അവർ ചടപടയെന്ന് കാര്യങ്ങൾ കഴിച്ചു വിടും. അതല്ല, ഈ പ്രായമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പക്ക ഫോമിലായിട്ട് ഇടപെടുത്തുള്ളൂ. അപ്പോൾ സാധനങ്ങളെല്ലാം വേണം. അപ്പോൾ അറൈവൽ സപ്പോർട്ടിംഗ് ലെറ്റർ, ഓക്കെ. പിന്നെ നിങ്ങളുടെ ഒരു സെൽഫ് ക്വാറന്റൈൻ്റെ ഒരു സെൽഫ് ഡിക്ലറേഷൻ, നിങ്ങൾ ഇവിടെ ഒന്ന് ക്വാറന്റൈൻ കിടക്കില്ല, അതിൻ്റെ ഒരു സെൽഫ് ഡിക്ലറേഷൻ, നിങ്ങൾ ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോം നിങ്ങൾ തന്നെ ചെയ്യുക. പിന്നെ നിങ്ങൾ എവിടെയാണോ ക്വാറന്റൈൻ നിൽക്കുന്നത് അവിടുന്ന് തരുന്നൊരു ഡിക്ലറേഷൻ ഫോം, അതായത് നിങ്ങളുടെ ഗ്രോസറീസോ അല്ലെങ്കിൽ ഫുഡോ എന്താ അവർ അറേഞ്ച് ചെയ്യുന്നത് വെച്ചാൽ 14 ഡേയ്സിലേക്ക് നമ്മൾ പുറത്ത് കോണ്ടാക്ട് ഒന്നും ഇല്ലാത്ത രീതിയിൽ അവരത് അറേഞ്ച് ചെയ്ത് തരും എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു ഡിക്ലറേഷൻ. പിന്നെ നിങ്ങളുടെ ബയോമെട്രിക് വാലിഡിറ്റി ലെറ്റർ, ഇതൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി, ചിലപ്പോഴേ അവർ ചോദിക്കാൻ ചാൻസ് ഉള്ളൂ. പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കയ്യിൽ വെച്ചിരിക്കണം. പിന്നെ നിങ്ങളുടെ ഇൻഷുറൻസ്, സ്റ്റുഡന്റ് ഇൻഷുറൻസ്, പല കോളേജുകളിലും സ്റ്റുഡന്റ് ഇൻഷുറൻസ് നമ്മുടെ കോളേജ് ഫീക്കകത്ത് തന്നെ പെടുന്നതാണ്. എന്റെ കോളേജിൽ അങ്ങനെയാണ്, ഞാൻ അടച്ച ഫീന്ന് തന്നെയാണ് എനിക്ക് ഇൻഷുറൻസ് വരുന്നത്. ഞാൻ എന്നാണ് ഇവിടെ വന്ന് ലാൻഡ് ചെയ്തത്, അന്ന് തൊട്ടുള്ള ഇൻഷുറൻസ് കവേഡാണ്. പിന്നെ വന്നിട്ട് ഏറ്റവും മെയിൻലി കോവിഡ് ടെസ്റ്റ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കണ്ടുവരുമ്പോഴത്തേക്ക് ജനുവരി 3 കഴിയുമല്ലോ. ജനുവരി 3 തൊട്ട് കാനഡയിൽ വന്നിറങ്ങുന്ന എല്ലാവർക്കും കോവിഡ് ടെസ്റ്റ് വേണമെന്നുള്ളത് ഇവിടുത്തെ ഗവൺമെന്റ് റൂളായിട്ട് ഇപ്പൊ അപ്രൂവ് ചെയ്താണ്, ഒരു 2 ദിവസം മുന്നേ. അപ്പൊ 100% ഷുവർ ആയിട്ടും നിങ്ങൾ കോവിഡ് ടെസ്റ്റ് കയ്യിൽ വെച്ചിരിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ അവര് ഫ്ലൈറ്റിൽ ബോർഡ് ചെയ്യത്തില്ല, അത് 100% ഷുവർ ആണ്. സോ ഇത്രയാണ് ഡോക്യുമെന്റ്സ്, പിന്നെ എന്റെ ഇമിഗ്രേഷൻ എക്സ്പീരിയൻസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു പറയാൻ. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ കൂടെ ഉള്ള ബെൽ ബട്ടൺ അമർത്തുമ്പോൾ അതിൽ ഓൾ എന്നുള്ള സെലക്ട് ചെയ്യുക. നിങ്ങൾ നൺ എന്നുള്ള സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഒന്നും വരില്ല. ഓൾ എന്നുള്ള സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് അതിനകത്ത് കയറി നോക്കേണ്ട, നോട്ടിഫിക്കേഷൻ വരുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വീഡിയോയിലോട്ട് പോകും. അപ്പം ഇതുപോലെ കാനഡയിലേക്കോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കോ ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് എല്ലാ രാജ്യങ്ങളിലുള്ള ഇമിഗ്രേഷൻ പ്രൊസീജിയേഴ്സ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ട്, മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനിരിക്കുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വളരെ ഉപകാരപ്പെടും. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ എക്സ്പീരിയൻസ് ഞാനെങ്ങും യൂട്യൂബിലും തപ്പണൊക്കെ കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു ഓരോ ഡീറ്റെയിലും ഇടാതെ ഞാനെല്ലാം പറഞ്ഞിരിക്കുന്നത്. ആർക്കെങ്കിലും ഈ കാനഡയിലേക്ക് വരുന്ന കാര്യത്തിൽ ഈ GAC അല്ലെങ്കിൽ ഫീ അടയ്ക്കുന്ന കാര്യത്തിൽ, വിസ പ്രോസസ്സിംഗ്, ബയോമെട്രിക്സ്, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു മെയിൽ ഐ ഡി കൊടുത്തിട്ടുണ്ട്, ആ മെയിൽ ഐ ഡിയിലേക്ക് ചോദിച്ചാൽ മതി. ഞാൻ തന്നെ ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മെയിൽ ഐ ഡി ആണ്, ഞാനത് ചെക്ക് ചെയ്തോളാം.
അപ്പൊ അതിനകത്ത് ഇമ്പോർട്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മെയിൽ ഐ ഡിയിൽ എന്റെ വാട്സപ്പ് നമ്പർ ഫോർവേഡ് ചെയ്ത് തന്നേക്കാം. എന്തെങ്കിലും കാര്യമായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ആണെങ്കിൽ എന്നോട് ചോദിക്കാം. എനിക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ, എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ 100% ഷുവർ ആയിട്ട് ഹെൽപ്പ് ചെയ്തിരിക്കും. അപ്പോൾ വരാനിരിക്കുന്ന എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ് ആൻഡ് ഐ വിഷിംഗ് എ ഹാപ്പി ജേർണി. സോ ഗുഡ് ബൈ, ടാറ്റാ.